ഹലോ ഫ്രണ്ട്സ്, ഞാൻ കൊടംപുളീൻ്റെ ചോട്ടിലുള്ള ഊഞ്ഞാലയിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വ്യക്തി എൻ്റെ കയ്യിൽ വന്നിരുന്നത്. എന്താണെന്നല്ലേ, ഇതാ നിങ്ങൾ കണ്ടോളൂ. ഈ ഒരു സാധനമാണ്. ഞാൻ അതിനെ ചോരയൊക്കെ കുടിക്കാൻ അനുവദിച്ചു. ചോര വീർത്തപ്പോൾ ഇങ്ങനെ പൊട്ടിച്ച് കളഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഒരു ഹോബിയായി മാറിയതിപ്പം. ഞാനിങ്ങനെ കുറേ കൊതുകിനെ പൊട്ടിച്ച് കളഞ്ഞു. ഇതാണിത്. എൻ്റെ ചോര തന്നെയാണ് കേട്ടോ കാണുന്നത്, അത് കൊതുകിൻ്റെ ചോരയല്ല. പിന്നെ ഞാൻ ഊഞ്ഞാലാടി എന്തൊക്കെയോ പൊട്ടത്തരം അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയും ഇതാണ് പൊട്ടാനായ ഊഞ്ഞാലാണ്. എങ്ങാനും പൊട്ടിപ്പോയാൽ പറക്കുമെന്ന് പറഞ്ഞ് നിലത്ത് കിടക്കും. പിന്നെ ഈ ചിരിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഊഞ്ഞാലാടി കഴിഞ്ഞിട്ട് വാളംപുളീൻ്റെ ചോട്ടിലേക്ക് പോകാൻ നേരത്ത് മാവ് കണ്ടു. അതിനകത്ത് നിറയെ മാങ്ങയുണ്ട്, പക്ഷേ ഒന്നും പറിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര മുകളിലാണത്. പിന്നെ ഞാൻ വാളംപുളീൻ്റെ ചോട്ടിൽ പോയി. അവിടെ നിറയെ വാളംപുളി നിലത്ത് വീണ് കിടക്കുന്നുണ്ട്, പക്ഷേ ഞാനതൊന്നും എടുത്തില്ല. ഭയങ്കര കൊതുകായിരുന്നു. ഞാൻ ഓടി വീട്ടിലേക്ക് വരുമായിരുന്നു ചെയ്തത്.